ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ V3 എക്സ്പ്ലോററിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ മുംബൈ സ്ട്രീറ്റ് ഫുഡിൽ തന്നെ താരമായിട്ടുള്ള ദാബേലിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കണ്ടിഷ്ടമായി ലൈക്ക്, കമൻറ്റ്, ഷെയർ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ദാബേലിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ പീനട്ട്സ് ആണ്. അപ്പോൾ നന്നായി നിലക്കടല നന്നായി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ചൂടായ ചട്ടിയിലോട്ട് നമ്മൾ പീനട്ട്സ് ഇട്ട് അതിന് മുകളിലേക്കായി കുറച്ച് ഉപ്പും കൂടിയിട്ട് നമുക്കിത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പൊട്ടുന്ന ഒരു സൗണ്ട് കേൾക്കാം. അപ്പോൾ എല്ലാം ഒന്ന് പൊട്ടി 2 പീസായി വരുന്ന വരെ നമുക്ക് കരിയാണ്ട് സൂക്ഷിക്കണം. നമ്മുടെ പീനട്ട്സ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മല്ലി വേണം, നമുക്ക് ജീരകം, പിന്നെ വെളുത്ത എള്ള്, പിന്നെ നമ്മുടെ ബിരിയാണിയിൽ ഇടുന്ന എല്ലാം വേണം. നമ്മുടെ ഗ്രാമ്പു, പട്ട, പിന്നെ പെപ്പർ, ഇങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ആ മസാലകളും നമുക്ക് ഇതിലേക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാം ഒരു നമ്മൾ എത്ര തയ്യാറാക്കുന്ന അനുസരിച്ച് നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ട വറ്റൽ മുളക്, നമുക്ക് കാശ്മീരി മുളകായിരിക്കും ബെറ്റർ, എരിവുണ്ടാവില്ല അത്ര. അപ്പോൾ നമ്മുടെ ആ മസാലകളെല്ലാം നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ചൂടാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ദാബേലി മസാല പൗഡറാക്കി എടുക്കുന്നത്. അപ്പം നമുക്ക് ദാബേലി മസാല മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ മല്ലി ഇട്ടു, അതിലേക്ക് തന്നെ വെളുത്ത എള്ള്, ജീരകം ഇതിട്ട് ഇതും ബാക്കിയുള്ള നമ്മുടെ ഗ്രാമ്പൂ, പട്ട, പെപ്പർ, അതായത് നമ്മുടെ കുരുമുളക്, ഇതെല്ലാം ഇട്ട് നമ്മൾ ഈ ഇതൊക്കെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഗ്രാമ്പൂ, പട്ട, മറ്റേ പെപ്പറൊക്കെ ആഡ് ചെയ്ത് നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ എല്ലാം ഒന്ന് കരിയാണ്ട് നമുക്ക് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മുടെ മസാല ഫ്രൈ ആയി ഒരു പാത്രത്തിലോട്ട് മാറ്റി അതിലേക്ക് കുറച്ച് ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ പൗഡർ റെഡി ആയിട്ടുണ്ട്. മിക്സിയിൽ നന്നായി ഫൈനായിട്ട് പൊടിച്ചെടുക്കുക നമുക്കിത്. അപ്പോൾ ഇതാണ് നമ്മുടെ ദാബേലിയുടെ മെയിൻ മസാല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ വായിൽ രുചിച്ച് നോക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് ഈ മസാലയ്ക്ക്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതേപോലെ നമുക്ക് കുറച്ച് വേറൊരു മസാലയും കൂടി തയ്യാറാക്കി എടുക്കണം. അതിനാവശ്യമായത് കുറച്ച് കാശ്മീരി മുളക്, ഒരു 4-5 കാശ്മീരി മുളക് എടുക്കാം നമുക്ക്. അതിലേക്ക് 5-6 അല്ലിയോളം നമുക്ക് വെളുത്തുള്ളി ഇടാം. പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്യുന്ന പീനട്ട്സ് തൊലി കളഞ്ഞ് ഇതിലേക്കിട്ട് ഒരു നാരങ്ങയില, 1 കഷ്ണം നാരങ്ങ നീരും പിഴിഞ്ഞെടുത്ത് ലേശം ഉപ്പ് ഇട്ട് നമുക്കിത് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ ഈ പീനട്ട്സ് ഇടുന്ന സമയത്ത് ഈ അടിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ആ ഗ്രേവി എന്ന് പറയുന്നത് കുറച്ച് നല്ല തിക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇതും നമ്മുടെ ദാബേലിയുടെ അടുത്ത ഒരു മെയിൻ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ പിഴിഞ്ഞതും ഇതിലേക്ക് ലേശം ഉപ്പ് ഇട്ട് നമുക്കിതൊന്ന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ മസാല കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അതൊന്ന് അരച്ച് കഴിയുമ്പോൾ കിട്ടുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തൊന്ന് നന്നായി ലൂസാക്കി എടുക്കാം. അപ്പം നമ്മൾ അരച്ച ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാൻ. അപ്പം നമ്മുടെ 2 മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ മസാലക്കൂട്ട് എന്ന് പറയുന്നത് കുറച്ച് പുളിയും 4-5 ഡേറ്റ്സും കൂടിയിട്ട് നന്നായൊന്ന് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല മധുരവും പുളിയും കൂടിയ ഒരു മസാലയായിരിക്കും നമുക്കിതിൽ കിട്ടുക.
അപ്പോൾ പുളിയും ഡേറ്റ്സും കൂടി അരച്ചെടുത്ത ഒരു മസാലയാണ് ഇത്. ഇനിയിപ്പോൾ നമുക്ക് ഡേറ്റ്സ് ഇല്ലയെന്ന് വെച്ചിട്ടും കുഴപ്പമില്ല, കുറച്ച് ശർക്കര ഇട്ട് പുളിയുടെ കൂടെ അടിച്ചെടുത്താലും മതി. അപ്പോൾ ഡേറ്റ്സ് ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ശർക്കര ഇട്ട് നമുക്ക് ഈ മസാല തയ്യാറാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡേറ്റ്സും പുളിയും കൂടി അടിച്ചെടുത്ത മസാല. നമ്മൾ അടുത്ത മസാലക്കൂട്ടെന്ന് പറയുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പീനട്ട്സ്, അത് തോല് കളഞ്ഞ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ദാബലിയുടെ മെയിൻ മസാലക്കൂട്ട് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് അതിൻ്റെ നമ്മളിപ്പോൾ എത്രയാണോ പൊടിച്ച് വെച്ചിരിക്കുന്ന അതിൻ്റെ 1/4 ഭാഗവും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് അതിൽ ഒരു 5 സ്പൂണ് നമ്മൾക്ക് മാറ്റി വെച്ച് ബാക്കി നമുക്ക് ഈ പീനട്ട്സിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് തന്നെ നമ്മൾ ഒരു അരക്കഷ്ണം നാരങ്ങയും കൂടി പിഴിഞ്ഞ് നാരങ്ങ നീരും കൂടി ആഡ് ചെയ്ത് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ നന്നായി ഒന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പീനട്ട്സും മസാലയും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് 5 സ്പൂൺ നമ്മൾ പൗഡറാക്കി വെച്ചിരിക്കുന്ന ദാബേലി മസാല ഇട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ നന്നായി ഒന്ന് എണ്ണയിലിട്ട് ഇത് വഴറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത പൊട്ടറ്റോ നമുക്ക് ആവശ്യമുണ്ട് ഇതിലേക്ക്. അപ്പോൾ ബോയിൽ ചെയ്ത പൊട്ടറ്റോ ഒന്ന് നന്നായി പൊടിച്ചെടുക്കാം എന്ന് പറഞ്ഞാൽ നന്നായി ഒന്നത് കുഴച്ചെടുക്കാം. ഒരു തരി പോലും ഇല്ലാണ്ട് നന്നായി ഒന്ന് നമുക്കതിങ്ങനെ പ്രസ് ചെയ്ത് നമുക്കത് മാറ്റിയെടുത്ത് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പം നമ്മുടെ മസാല നന്നായി ഒന്ന് ആ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മസാല ഒന്ന് നന്നായി പച്ചമണം മാറിക്കിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 2 സ്പൂൺ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിയും ഡേറ്റ്സും കൂടിയുള്ള മസാല നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് അതും കൂടി ഈ മസാലയിലോട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു ഉരുളക്കിഴങ്ങ് ആവശ്യമുണ്ട്. ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായി വേവിച്ചെടുത്ത് നമുക്കത് നന്നായി ഒന്ന് ഇങ്ങനെ ഞവണ്ടി എടുക്കാം. തോല് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്കിങ്ങനെ. ആ ഞവണ്ടി വെച്ച ഉരുളക്കിഴങ്ങ് നമുക്ക് ഫ്രൈ ചെയ്ത മസാല നമ്മുടെ പൗഡറും പുളിയുടെ ആ കൂട്ടും കൂടിയിട്ട് മിക്സ് ചെയ്ത മസാലയിലോട്ട് നമ്മൾ ഉരുളക്കിഴങ്ങിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ മിക്സ് ചെയ്തിരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് വേണം ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ മിക്സ് റെഡിയായി. ഇതാണ് നമ്മുടെ ഉരുളക്കിഴങ്ങും നമ്മുടെ പൗഡറും പിന്നെ പുളി മസാലയും കൂടിയിട്ട് നമ്മൾ ചൂടാക്കിയെടുത്ത ഒരു അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ഇങ്ങനെ നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ അതിൻ്റെ ഒന്ന് ചൂടാറി കിട്ടുകയും ചെയ്യും. ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതിൻ്റെ ടോപ്പിങ്സായി കൊടുക്കാനും പറ്റും. ഞാനിതിലേക്ക് കുറച്ച് ചെറി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി നമ്മൾ പ്ലേറ്റിലോട്ട് ഇങ്ങനെ നിരത്തി വെച്ച മസാല, ആ ഉരുളക്കിഴങ്ങും പൗഡറും പുളി മസാലയെല്ലാം കൂടിയിട്ടതിലേക്ക് ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ സവാളയും കൂടി ആഡ് ചെയ്തു. ഇനി നമ്മൾ ഇതിൽ വേണ്ട വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ മിക്സ്ചർ, മഞ്ഞ കളറുള്ള മിക്സ്ചർ, സീവ് എന്ന് പറയുന്നത് ഇവിടെ അത് വേണം നമുക്ക്. നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിൾ ആണത്. നല്ല ഒന്നും ഇല്ലാത്ത കടലയൊന്നും ഇല്ലാത്ത മിക്സ്ചർ, പ്ലെയിൻ മിക്സ്ചർ. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ അനാറില്ലേ, നമ്മുടെ പൊമഗ്രാനേറ്റ് അനാറ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പേ ഞാനിതിലേക്ക് പീനട്ട്സ് ആഡ് ചെയ്യും. അതായത് നമ്മൾ തയ്യാറാക്കി വെച്ച മസാല പീനട്ട്സ് ഉണ്ട്, അതും കൂടി ഞാനിതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ മസാലയിലോട്ട് അതിങ്ങനെ താഴ്ന്നു നിൽക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി ഒന്ന് എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം ചുറ്റിലും. അപ്പോൾ ഇത് നന്നായി ഒന്ന് അതിലേക്ക് അമർന്നിങ്ങനെ നിൽക്കും.
അതിന് ആവശ്യമായ ബണ്ണും കൂടി നമുക്ക് എടുത്ത് അതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇനി അവസാനമായിട്ട് ഞാനൊന്ന് കാണിക്കാം. നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ആദ്യത്തെ ഒരു മുളക്, പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് അരച്ച മസാല, പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല, പിന്നെ പുളിയും ഡേറ്റ്സും കൂടി തയ്യാറാക്കിയ മസാല, പിന്നെ നമ്മുടെ പീനട്ട്സ് മസാല, പിന്നെ ഉള്ളിയും നമ്മുടെ കൊറിയാണ്ടർ ലീഫ് മല്ലിയിലയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ഒരു ബൗളിൽ അതും കൂടി, പിന്നെ നമ്മുടെ പാവ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മുറിച്ചെടുത്ത ബണ്ണിലേക്ക് എല്ലാ മസാലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നുവെച്ചാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിലോട്ട് ഇട്ട് കൊടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ച് ഒന്ന് നന്നായി പ്രസ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുറിച്ചെടുത്ത പാവിലോട്ട്, അതായത് ബണ്ണിലോട്ട് നമ്മളിപ്പോൾ എല്ലാ മസാലയും കൂടി ഫില്ല് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കൊന്ന് നമ്മുടെ ആ ബണ്ണൊന്ന് ചൂടാക്കി എടുക്കണം, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് ഞാനിവിടെ ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ എത്രയാണോ ബണ്ണ് യൂസ് ചെയ്യുന്നത് ആ ബണ്ണൊക്കെ ഒന്നൊന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗം അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം വേണം നമ്മൾ എല്ലാ മസാലയും ഈ നമ്മൾ മുറിച്ച്, അതായത് നടുവ് മുറിച്ച് കാണിച്ചല്ലോ, അതിലോട്ട് നമ്മളിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്തതിന് ശേഷവും നമ്മളൊന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ ഇങ്ങനെ മാറി ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എല്ലാ മസാലയും കൂടി ഫില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ലെയറായിട്ട് ഫില്ല് ചെയ്യാം. ആദ്യം ഞാനിവിടെ നമ്മുടെ ഉരുളക്കിഴങ്ങും ആ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ച് പ്രസ് ചെയ്ത് നമ്മളിപ്പോൾ ഒന്ന് സെറ്റാക്കി വെച്ചില്ല, ആ മസാല ആദ്യം ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ നമ്മുടെ പുളിയും ഡേറ്റ്സും കൂടി തയ്യാറാക്കിയ മസാല ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മുളകും വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് നമ്മൾ അരച്ചൊരു നല്ല ലൂസ് പരുവത്തിലൊരു മസാല ആക്കിയിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നല്ല എല്ലാ സൈഡിലും വരുന്ന പോലെ വേണം നമ്മൾ ഇതിലേക്ക് നിറച്ചെടുക്കാൻ. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മസാല പീനട്ട്സും ആഡ് ചെയ്തു. അതിന് മുകളിൽ നമ്മൾ ഒനിയൻ, അതായത് സവാളയും മല്ലിയിലയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് രണ്ടും മിക്സ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുത്തു. ഇനി അത് നമ്മുടെ ബണ്ണ് നിറയുന്നത് വരെ നമ്മൾ ഈ മിക്സിങ് അങ്ങനെ ലെയറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഏറ്റവും അവസാനത്തെ ലെയറായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മസാല ആക്കിയില്ല, അത് നമുക്ക് അങ്ങനെ ഏറ്റവും പുറമേ ആയിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പ്രസ് ചെയ്തിട്ട് വേണം നമ്മുടെ മിക്സ്ചറിലോട്ട് മുക്കി എടുക്കണം നമുക്ക്. അതുകൊണ്ടാണ് ഏറ്റവും പുറത്തെ ലെയർ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ലെയർ വേണമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഏറ്റവും പുറമേത്തെ ലെയർ ഉരുളക്കിഴങ്ങിൻ്റെ ആ ലെയർ വെച്ചൊന്ന് പ്രസ് ചെയ്ത് നമുക്കതൊന്ന് നമ്മുടെ മിക്സ്ചറിലോട്ട് ഡിപ്പ് ചെയ്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മസാല പീനട്ട്സ് എത്രത്തോളം ആഡ് ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ ദാബേലി നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാൻ ഏറ്റവും പുറമേത്തെ ആ ലെയറിലോട്ട് ഞാൻ അതായത് നമ്മുടെ മിക്സ്ചർ ഡിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ എന്ന് പറയുമ്പോൾ ഡീപ്പ് ഫ്രൈ അല്ല, ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കാം നമുക്ക്. അങ്ങനെ ബാക്കിയുള്ള എല്ലാ ബണ്ണിൻ്റെ അകത്തും നമ്മളിങ്ങനെ മിക്സിങ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പം നല്ലോണം സ്പൈസി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിലേക്ക് നമുക്ക് ഇപ്പോൾ ഞാൻ കാശ്മീരി മുളക് മാത്രം ഇട്ട് ചെയ്തതാണ്. നമുക്കത്ര എരിവിഷ്ടമുള്ളത് നിങ്ങൾക്ക് കാശ്മീരി മുളകല്ലാണ്ട് നമ്മുടെ നല്ല എരിവുള്ള മുളക് ഇട്ടും നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഒരു സ്പൈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഇത്. അപ്പോൾ എന്താ പറയുക, നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ സ്നാക്കൊന്നും അത്ര പരിചയമുണ്ടാവില്ല ആർക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് വിട്ടുമാറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്താ ഒന്നും അത്ര വലിയ പാടുപെട്ട പണിയുമല്ല. എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. പക്ഷെ നമ്മൾ മസാല ആക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് നമുക്ക് ടൈം എടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതും നമ്മളിപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ 1-2 പ്രാവശ്യം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് തോന്നും. ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ അതിനും ഈസി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫില്ല് ചെയ്തു. ഇനി നമ്മൾ ഇതിൽ മിക്സ്ചറിലോട്ട് ഡിപ്പ് ചെയ്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ദാബേലി നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഡീപ്പ് ഫ്രൈ അല്ല, ഒന്ന് ചെറുതായി ചൂടാക്കാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ദാബേലി. അപ്പോൾ നമ്മുടെ ദാബേലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി ലുക്കിൽ നല്ല സൂപ്പറാണ്, കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം.